ആരാധകരെ, ഈ മുഹമ്മദ് റഫിയെ പറ്റി അനുസ്മരണ ഭാഷണം നടത്താൻ ഞാൻ ആരാണെന്ന് ചിലപ്പോൾ ഒരു സംശയം തോന്നുമെങ്കിൽ ഞാൻ പറയാം. ഹിന്ദി സിനിമയെയും സിനിമാ ഗാനങ്ങളെയും കുറിച്ചുള്ള പഠനത്തിന് ഡോക്ടറേറ്റ് ലഭിച്ച വ്യക്തിയാണ് ഞാൻ. സിനിമയെപ്പറ്റി 12 പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. ഇനി ഈ റഫിയുടെ ഗാനങ്ങളിലെ ചില പ്രത്യേക ഗാനങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ 4 വരി ഇവിടുന്ന് കേൾപ്പിക്കുന്നതായിരിക്കും. എല്ലാവർക്കും അറിയാം, റഫി ആദ്യമായിട്ട് പാടിയത് 1941 പഞ്ചാബി ചിത്രത്തിലാണ്. അതേ വർഷം തന്നെ പഹലെ ആപ്പ് എന്ന നൗഷാദിൻ്റെ പടത്തിലൂടെ ഹിന്ദിയിലും പാടിയിട്ടുണ്ട്. ഇന്ത്യയിൽ റഫി സ്പെഷ്യൽ ഗാനങ്ങളെപ്പറ്റി, അതായത് നിത്യഹരിതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ചില ഗാനങ്ങൾ, അവയുടെ പ്രത്യേകതകൾ. ഒന്നാമത്തത്, റഫിയുടെ ആദ്യത്തെ എവർഗ്രീൻ സോങ് എന്ന് പറയാവുന്നത് 1949 ദുലാരി എന്ന ചിത്രത്തിലേതാണ്. സംഗീതം നൽകിയത് നൗഷാദ്. ഗാനം സുഹാനി രാത് ഢൽ ചുകി. ആ പാട്ടിൻ്റെ 4 വരി ഇപ്പോൾ കേൾക്കാം. सुहानी रात ढल चुकी, ना जाने तुम कब आओगे. सुहानी रात ढल चुकी, ना जाने तुम कब आओगे. जहाँ ശാസ്ത്രീയ സംഗീതത്തെ ആധാരമാക്കിയ ഗാനം റഫിയുടെ ആലാപനത്തിലൂടെ നിത്യഹരിതമായ ഒരു ഉദാഹരണം. ചിത്രം ബൈജു ബാബര, 1952. ഇവിടെയും സംഗീതം നൗഷാദ് തന്നെയാണ്. ഇന്നും റേഡിയോയിലൂടെ കേൾക്കുന്ന ദർബാരി രാഗത്തിലുള്ള ആ ഗാനം, ഓ ദുനിയാ കെ രഖ്വാലെ. റഫിയുടെ ഉച്ചസ്ഥായിലുള്ള മറ്റൊരു ഗാനമാണ് മുഗൾ എ അസം എന്ന ചിത്രത്തിൽ നൗഷാദിൻ്റെ തന്നെ കവിതാക്കൾക്കുള്ള ഒരു ഊർജ സ്രോതസ്സായ ഗാനം സിന്ദാബാദ് സിന്ദാബാദ് എ മുഹബത്ത് സിന്ദാബാദ്. मोहब्बत शहीद होती है. जिंदाबाद जिंदाबाद है मोहब्बत, जिंदाबाद है मोहब्बत, जिंदाबाद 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 है मोहब्बत, जिंदाबाद. दौलत की जंजीरों से तो दौलत की जंजीरों. സാധാരണ സിനിമയിലെ പ്രേമഗാനങ്ങളിൽ നായകൻ
നായികയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ഗാനങ്ങളാണ് സാധാരണ ഉണ്ടാകാറുള്ളത്, അതും വിവാഹത്തിന് മുൻപ്. എന്നാൽ ഇതിന് വിപരീതമായി വിവാഹശേഷം നായികയുടെ അനുപമ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ഒരു സൂപ്പർ ഹിറ്റ് ഗാനം റഫിക്ക് ലഭിച്ചിട്ടുണ്ട്. 1960 ചൗദഫീൻ കച്ചാൻ എന്ന ചിത്രത്തിൽ രവി ഈണ നൽകിയ ആ ഗാനം കേൾക്കാം. चौदहवीं का चांद हो या आफताब हो, जो भी हो तुम खुदा की कसम लाजवाब हो। चौदहवीं का चांद हो या आफताब हो, जो भी हो तुम खुदा की कसम लाजवाब हो। चौदहवीं का चांद हो. 1969 ചിത്രമാണ് പ്യാർ കാ മൗസം. ഈ ചിത്രത്തിൽ ഹിന്ദി സിനിമയിൽ അന്നേ വരെ വന്ന റൊമാൻറ്റിക് ശോകഗാനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ഗാനമുണ്ട്. R.D. ബർമൻ്റെ സംഗീതത്തിൽ ഈ ഗാനം മുഹമ്മദ് റഫിയും കിഷോർ കുമാറും വെവ്വേറെ പാടിയിട്ടുണ്ട്. അതിലേതാണ് ഏറ്റവും നല്ല ഗാനം എന്നുള്ളത് ശ്രോതാക്കളാണ് തീരുമാനിക്കേണ്ടത്. എന്നോട് സ്വന്തം ചോദിക്കാൻ റഫിയുടെ ഗാനമാണ് ഞാൻ പറയും. ആ പാട്ടിലാണ് തും ബിൻ ജാവു കഹാവ്. ഈ സിനിമയിൽ സംയോഗ ശൃംഗാരത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് 60-ലെ തന്നെ ബർസാത്ത് കി രാത്തിൽ റഫി പാടിയ ഗാനം. ഒരു മഴക്കാല രാത്രിയിൽ മഴയിൽ നനഞ്ഞ അജ്ഞാത സുന്ദരിയെ നായകൻ ഇപ്രകാരം വർണ്ണിക്കുന്നു: ജിന്ദഗി ഭർ നഹി ഭൂലേഗി വോ ബർസാത്ത് കി രാത്. जिंदगी भर नहीं भूलेगी वो बरसात की रात, एक अनजान हसीना से मुलाकात की रात, जिंदगी भर नहीं भूलेगी. സംഗീത സംവിധായിക ഉഷാ ഖന്ഡയുടെ പേര് മലയാളികൾക്കറിയാം. ഈ മൂടൽമഞ്ഞ് എന്ന ചിത്രത്തിലൂടെ ഉഷയ്ക്ക് വേണ്ടി റഫി പാടിയ ഒരു ശോകഗാനം നിരാശ കാമുകന്മാരുടെ ദേശീയ ഗാനമായി മാറി. 1974 ഹവസ് എന്ന ചിത്രത്തിലെ ആ ഗാനം തേരി ഗലിയോ മേ ന രഖേംഗെ കദം.
ആരാധന എന്ന ചിത്രത്തിലെ ഗാനങ്ങളിലൂടെ തരംഗം സൃഷ്ടിച്ച കിഷോർ കുമാറിൻ്റെ വരവോടെ ഫീൽഡിൽ നിന്നും ഔട്ടായ